വെറുതെ മാജിക് കാണിച്ചു പോയാൽ പോരാ, ചിലപ്പോഴൊക്കെ റെക്കോർഡും ഒക്കെ ഇടണ്ടേ. അപ്പോൾ ഒരു മിനിറ്റിൽ ഏറ്റവും കൂടുതൽ മാജിക് കാണിച്ചാൽ റെക്കോർഡ് കിട്ടും. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലാണ് യുവ മാന്ത്രികനായ അശ്വിൻ ഇടം നേടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ആ ട്രിക്കുകൾ നോക്കാം. ഞാൻ അശ്വിൻ വിജയ്. ചെറുപ്പകാലം മുതൽക്ക് തന്നെ ഒരു മെജീഷ്യൻ ആവാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. അത് എങ്ങനെയെന്നാണ് പറയാൻ വേണ്ടി പോകുന്നത്. വേറൊന്നുമല്ല, ഞാൻ കുട്ടിക്കാലത്ത് കണ്ട ഒരു മാജിക് ഷോ എന്നെ വളരെയധികമായിട്ട് ഇമ്പ്രസ് ചെയ്തിരുന്നു. ഏതോ ഒരു അമ്പലത്തിൽ ആദ്യമായി ഒരു മെജീഷ്യൻ ചെയ്ത മാജിക് ഷോ, അദ്ദേഹം ചെയ്ത് ഒരു പത്രത്തിനകത്ത് കുറച്ച് പാലൊഴിച്ചു നിമിഷം നിലക്കുണ്ട്. അത് അപ്രത്യക്ഷമായി. വീട്ടിൽ പോയിട്ട് അതെന്താണ് ചെയ്യാനായിട്ട് ഞാൻ ചെയ്തത്, ഒരു ന്യൂസ് പേപ്പർ എടുത്തു, അതിനുള്ളിലേക്ക് ഞാൻ കുറച്ച് പച്ചവെള്ളം എടുത്ത് ഒഴിച്ചു വയ്ക്കി. പക്ഷേ അതെല്ലാം താഴേക്ക് പോയി. അപ്പോൾ ഞാനും അമ്മൂമ്മയും മാത്രമാണ് വീട്ടിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ അമ്മൂമ്മ എന്നോട് പറഞ്ഞു, മക്കളെ ഇതൊന്നും നടക്കില്ല, ഇതെല്ലാം കുട്ടിച്ചാത്തം വേലയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരുപാട് ആലോചിച്ചു ഇത് എങ്ങനെ സംഭവിക്കുന്നു. അപ്പോഴാണ് ഞാൻ കൂടുതൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, മാജിക് എന്ന് വെച്ചാൽ കല, അതൊരു പ്യുവർ കല മാത്രമാണ്, പ്യുവർ സയൻസ് മാത്രമാണ്, അല്ലാതെ ഒരു തരത്തിലെ കുട്ടിച്ചാത്തം വേലയോ അമാനുഷ്യമായ ശക്തിയോ ഒന്നുമില്ല. അപ്പോൾ അന്ന് മുതലാണ് എനിക്ക് ഈ ജാലവിദ്യയുടെ ഇത്രയും ക്രേസ് തോന്നി ഞാൻ ഇങ്ങനെ ഇങ്ങനെ എത്തിത്തുടങ്ങിയത്. ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ കയറുന്ന വെച്ചാൽ എൻ്റെ വളരെയധികം വലിയൊരു സ്വപ്നമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരുപാട് പേരെ അന്വേഷിച്ചു, കുറച്ച് പേര് എനിക്ക് അതിനെ വേണ്ട സപ്പോർട്ടൊക്കെ ചെയ്തു തന്നു. ഞാൻ ചെയ്തത് എങ്ങനെ ചെയ്യാം, ഒരു ഡിഫറൻറ്റായിട്ട് എന്ത് സാധനം ചെയ്യാൻ നോക്കിയ സമയത്താണ് ഒരു മിനിറ്റിൽ ഏറ്റവും അധികം മാജിക് പെർഫോം ചെയ്തെന്നൊരു ഐഡിയ വന്നത്. അങ്ങനെ ഞാൻ വീടിനകത്ത് നിന്ന് പ്രാക്ടീസ് തുടങ്ങി. ഒന്ന് ആദ്യം 1, 2, 3, 4 അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് നൈറ്റും രാവും പകലില്ലാതെ കണ്ടിന്യൂ പ്രാക്ടീസ് ചെയ്ത്. അപ്പോൾ മാജിക്കും കാര്യമില്ല, മാജിക്കിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രാക്ടീസ് എന്നാണ്. പ്രാക്ടീസ് മേക്സ് എ മാൻ പെർഫെക്റ്റ് എന്നല്ലേ. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് ഞാൻ ഏകദേശം സെറ്റായെന്ന് ഉറപ്പായപ്പോൾ ഞാൻ അവർക്ക് മെയിൽ ചെയ്തു. മെയിൽ ചെയ്തപ്പോഴാണ് അവർ തിരിച്ച് എനിക്ക് റിപ്ലൈ തന്നു. അങ്ങനെ ലൈവ് ഷോ ആയിരുന്നു. പതിനെട്ട് മാജിക് പെർഫോം ചെയ്താണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കയറിയിട്ടുള്ളത്. അത് കൺജ്യൂറിംഗ് മാജിക് എന്ന ഇനത്തിലാണ്. അതായത് അംബ്രല്ല പ്രൊഡക്ഷൻ, കാർഡ് പ്രൊഡക്ഷൻ, ബോൾ പ്രൊഡക്ഷൻ, അങ്ങനെയുള്ള മാജിക് പെർഫോം ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് സെലക്ഷൻ ആയിട്ടുള്ളത്. അടുത്തെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്നാണ് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് ആൻഡ് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇൻ്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൽ നിന്ന് അവർ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഇൻ്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇനി എനിക്ക് കയറണമെങ്കിൽ ഇനി ഒരുപാട് കടമ്പകൾ ഇനി കടക്കാനുണ്ട്. ഇപ്പോൾ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇപ്പോൾ ഇത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് വളരെയധികം കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ ഇനി അങ്ങോട്ട് എനിക്ക് നേടാൻ പറ്റും, കാരണം എനിക്ക് ഒരാളുടെ സപ്പോർട്ട് പോലുള്ളത് എനിക്ക് ഇത്രയും എത്താൻ പറ്റില്ല. എനിക്ക് ഉറപ്പായിട്ട് ഞാൻ അങ്ങോട്ടോ പോകാൻ പറ്റുമെന്ന് എനിക്ക് 100% ഷുവറാണ്. വിഷ്ണു എം എൽ എന്നൊപ്പം TS ഹരികൃഷ്ണൻ, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.